Assalamu alaikum warahmatullahi ta'ala wa barakatuh. Bismillahi alim al qudri bismillahi alim al qudrati washan shadid al batishi wal burhan hafil al dini wal quran masha Allahu kan wa ma lam yashi lam yakun wa la hawla wa la quwwata illa billahi al aliyyil azim. Alhamdulillahi alladhi huwa bi jala'il al ni'am mannan bi latwa'i fil fadli hannan wa la qatibati al ibad hasibun diyan. As-salatu was-salamu ala sayyidina Muhammadin sayyidi wildi adinan wa ala alihi wa sahbihi wa tabi'in lahum bi khayrin wa ihsan amma ba'd. Innu bahumanapettavar nammude munpil avadhirippikkunnathu hikma innathe hikmayil avadhirippikkunnathu hijabine kuricha. Hijab rendu vidathilundu. Onnu nooraniyaya hijabum onnu dulmaniyaya hijabum. Allah who be darshikunadil in the Manishina Tada in the hijab. Allah who in the market till prayanam chiginadil in the Manishina Tada Nurtun the hijab. Dandi bidatil la hijabund. Unni Nurani Yan, Unu Vilmani Yan. Unni Prakasha Veramai Tuladan. Unni Antakara Veramai Tuladan. Prakasha Veramayadum, Antakara Veramayadum, I tula hijabugal, Dandi bidatil la hijabugalund. Rubbama wakafatil kurubuma al-lanwar kama hujibatin nufusu bikasai fil lagiyar. Rubbama wakafatil kulub chilepol hirdayengal stambichu ninnekam ma al-lanwari prakashangalodu gudi. Allahu inda margatil sondathodi ayodhanam nadathi ibadathil riyadakal nadathi agane Allahu inda torcharikalum prakashangalum undagumbol divyamaya pala anubhoodikalum prakashangalum undagunnu. Angane ulah divyamaya prakashengal ganam bol lalpanengal undagum bol. Idu madi, erengel idu dhenyan. Parama mai trole lichme ne manusila kikunde chilepol. Prayanam narthonda miji dumar abadne ninnu bogunu. Angane ninnu boyal adi hijaban. Total prayanatine kariye illa Allahu inde margetile kulo busuli ni sadi kele do matengi pogum busuli matengi pogum. Prayanam tuvadaranam edakke lalpanengal siddigalum. Prakashengalum okke undayekkam adu kandu kannanchi kondu avade ninnu pokan padilla appo angane ninnu poyal adu hijabayi marum adu nooraniyaya hijabanu prakashaparamaya hijab adu kondu albhuta siddhikalum anubhutakaramaya anubhoodikalum okke undagumbol adil kannanchi pokugayum adil albhutappettu avade ninnu pokuvayum cheyan padilla adine saramakkade prayanam munpottu thudaranam rubbama wakafatil kulubum allanwar. Uruvela, Herdangal, Ninavoye, come Islandvari, Pragashangal order pum. Kama Hujibatin, Nufusu, because I feel like a yar. Manisha Sedirangal, Anyangalaguna, Maragal Odo Gudi, Maragal Kairanamai, Maragal Kunde, Marakapet to the Vole, Tarayapet to the Vole. Manisha Sedirangal, Agakandagunde, Allah, who in a Dersikan in Tarayapurno. Endana Avramara, the because I feel like a yar. Anyangalaguna, Maragalagunum. എന്താണ് ഇവിടെ അന്യങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവിടെ അന്യങ്ങൾ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് അശഹവാത്തു വല്ലദാത്ത് ശരീരേച്ഛകളും സുഖാസ്വാദനകളുമാണ്. ശരീരേച്ഛകളും ഭൗതികമായ സുഖാസ്വാദനകളുമാണ് അന്യങ്ങൾ. ആ അന്യങ്ങളാകുന്ന മറകൾ കൊണ്ട് ശരീരങ്ങൾ തടയപ്പെട്ടതുപോലെ മറക്കപ്പെട്ടതുപോലെ പ്രകാശങ്ങളോടുകൂടി കൽബുകൾ ചിലപ്പോൾ നിന്നു പോകുന്നു. ആദ്യം പറഞ്ഞത് നൂറാനിയായ ഹിജാബ്, രണ്ടാമത്തേത് ലുൽമാനിയായ ഹിജാബ്, അന്ധകാരാവൃതമായിട്ടുള്ള ഹിജാബാകുന്നു. അപ്പോൾ ശരീരങ്ങൾ ശഹവത്തോടുകൂടി അതുപോലെ ലദ്ദത്തോടുകൂടി ജീവിക്കുമ്പോൾ, ശരീരേച്ഛകളുടെ പിന്നാലെ പോകുമ്പോൾ, ഭൗതികമായ സുഖാസ്വാദനങ്ങളുടെ പിന്നിലെ പോകുമ്പോൾ, അവിടെ അള്ളാഹുവിനെ അകക്കൊണ്ടുകൊണ്ട് ദർശിക്കാൻ സാധിക്കുകയില്ല, ഹിജാബ് വരുന്നു. അവിടെ അന്യങ്ങൾ ശഹവത്തുകളും ലദ്ദാത്തുകളുമാകുന്ന അന്യങ്ങൾ മറകളായി മാറുന്നു. കമാ ഹുജിബറ്റിൻ നുഫൂസ് ബിക്കസായിഫിൽ ലഗിയാർ, ബിക്കസായിഫിൽ ലഗിയാർ, അന്യങ്ങളാകുന്ന മറകൾ കൊണ്ട് നഫ്സുകൾ മറയ്ക്കപ്പെട്ടതുപോലെ. അങ്ങനെ രണ്ട് വിധത്തിലുള്ള ഹിജാബുണ്ട്. മഹന്മാരായ ആളുകൾക്ക് നൂറാനിയായ ഹിജാബാണ് ഉണ്ടാകുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് ഉണ്ടാകുന്നത് അവിടെ ഉണ്ടാകുന്നത് എന്താന്ന് പറഞ്ഞാൽ അവിടെ ലുൽമാനിയായ ഹിജാബാണ് ഉണ്ടാകുന്നത്. എന്നാൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ ധാരാളം നമ്മുടെ ഇടയിൽ ഉണ്ടാകും. അവരാരൊക്കെയാണ് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അവരുടെ രഹസ്യങ്ങളെല്ലാം മറച്ചു വയ്ക്കുന്നു.
ഇബാദത്തിലും ഒഴുകിയ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത സത്തുക്കളായ സദ്വൃത്തരായ ധാരാളം ആളുകളുണ്ട്. അവരിൽ പല ആളുകളും ഔലിയാക്കന്മാരുണ്ടാകും. അവരാരാണ് നമുക്കറിയില്ല. സത്ര അൻബാർ സറായിരിബി കഥായി ഫിൽ ലവാഹിർ ഇജിലാലല്ലഹ അൻ തുബ്തദല ബി വുജൂദിൽ ഇൽഹാർ വ അൻ യുനാദ അലിഹ ബി ലിസാനിൽ ഇഷ്തിഹാർ. സത്ര അൻബാർ സറായിർ, അള്ളാഹു താല മറച്ചു വച്ചിരിക്കുന്നു അൻബാർ സറായിർ, അന്തരംഗങ്ങളിലെ പ്രകാശങ്ങളെ, ഔലിയാക്കന്മാരുടെ അന്തരംഗങ്ങളിലെ പ്രകാശങ്ങളെ, ഔലിയാക്കന്മാരുടെ അന്തരംഗങ്ങളിലെ പ്രകാശങ്ങളെയെല്ലാം മറച്ചു വച്ചിരിക്കുന്നു. അവർക്ക് പല വിധത്തിലുള്ള അനുഭൂതികളും കരാമത്തുകളും പ്രകാശങ്ങളുമുണ്ട്. അതൊന്നും അവ പുറത്ത് അല്ല പ്രകടിപ്പിക്കുന്നില്ല, മറ്റുള്ളവരെ അറിയിക്കുന്നില്ല. എന്തുകൊണ്ട് മറച്ചു വച്ചു? ബി കസായിഫിൽ ലവാഹിരി, ബാഹ്യവശങ്ങളാകുന്ന മറകൾ കൊണ്ട്. ബാഹ്യവശങ്ങളാകുന്ന മറകൾ എന്താണ്? ബാഹ്യവശങ്ങളാകുന്ന മറകൾ, അവർ ജനങ്ങളുമായി ഇടപഴകുന്നു, അവർ തൊഴിലിലേർപ്പെടുന്നു, കച്ചവടത്തിൽ ഏർപ്പെടുന്നു, ജീവിതത്തിലെ കൊള്ളക്കൊടുക്കയിലേർപ്പെടുന്നു. അങ്ങനെ സാധാരണക്കാരെ പോലെ അവർ ജീവിക്കുന്നു. അങ്ങനെ ബാഹ്യവശങ്ങളാകുന്ന മറകൾ കൊണ്ട് അവരുടെ അകത്തളത്തിലുള്ള പ്രകാശങ്ങളെ അല്ല മറച്ചു വെക്കുന്നു. അപ്പോൾ അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണ്, അത്ഭുത സിദ്ധികളുള്ളവരാണ്, ഉള്ളം തെളിഞ്ഞവരാണ് എന്ന കാര്യം മറ്റുള്ളവർ അറിയുന്നില്ല. എന്തിനാണ് അള്ളാഹു ഇങ്ങനെ ചെയ്യുന്നത്? ഇജ്ലാലല്ലഹ, അതിനെ ആദരിച്ച് സൂക്ഷിച്ചതിന് വേണ്ടി. ആ രഹസ്യങ്ങളെ, അന്തരംഗങ്ങളിലെ പ്രകാശങ്ങളെ, അന്തരംഗങ്ങളിലെ പ്രകാശങ്ങളെയല്ല സൂക്ഷിച്ച് ആദരിച്ച് സൂക്ഷിച്ചതിന് വേണ്ടി. ആദരിച്ച് സൂക്ഷിച്ചതിന് വേണ്ടി എന്തിൽ നിന്ന്? അൻ തുബ്തദല ബി വുജൂദിൽ ഇൽഹാർ, പ്രകടനമുണ്ടാകുക എന്ന തരംതാഴ്ത്ത പ്രകടനം ഉണ്ടാകൽ കൊണ്ട് തരംതാഴ്ത്തപ്പെടുന്നതിൽ നിന്ന് അള്ളാഹു തആല അതിനെ ആദരിച്ച് സൂക്ഷിച്ചു. ഇജ്ലാലല്ലഹ, അതിനെ ആദരിച്ച് സൂക്ഷിക്കാൻ വേണ്ടി. എന്തിൽ നിന്ന് ആദരിച്ച് സൂക്ഷിക്കാൻ? അൻ തുബ്തദല, അതിനെ തരംതാഴ്ത്തപ്പെടുന്നതിൽ നിന്ന്, അതിൻ്റെ നിലവാരം കുറഞ്ഞു പോകുന്നതിൽ നിന്ന്. എന്തുകൊണ്ട്? ബിജൂദിൽ ഹരി, വെളിപ്പെടുത്തൽ ഉണ്ടാകൽ കൊണ്ട്, പ്രകടനമുണ്ടാകൽ കൊണ്ട്, വെളിപ്പെടുത്തൽ ഉണ്ടാകൽ കൊണ്ട്, പ്രകടനമുണ്ടാകൽ കൊണ്ട് അത് തരംതാഴ്ത്തപ്പെട്ടു പോകും. അതങ്ങനെ തുറന്നടിച്ചാൽ പിന്നെ അതിൻ്റെ നിലവാരം നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ തുറന്നടിച്ചാൽ അതിൻ്റെ നിലവാരം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് തരംതാഴ്ത്തപ്പെട്ടു പോകും. അങ്ങനെ നിലവാരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, തരംതാഴ്ത്തപ്പെടാതിരിക്കാൻ വേണ്ടി അതിനെ ആദരിച്ച് സൂക്ഷിച്ചു അള്ളാഹു തആല. ഇജ്ലാലല്ലഹ, അതിനെ ആദരിച്ച് സൂക്ഷിച്ചതിന് വേണ്ടി. അൻ തുബ്തല ബി വുജൂദിൽ ഇൽഹാരി, പ്രകടനമുണ്ടാവൽ കൊണ്ട് അതിനെ തരംതാഴ്ത്തപ്പെടുക എന്നതിൽ നിന്ന് കാത്തു സൂക്ഷിച്ചു. അതുപോലെ തന്നെ യുനാദ അലിഹ, അതിൻ്റെ മേൽ വിളംബരം ചെയ്യപ്പെടുന്നതിൽ നിന്നും കാത്തു സൂക്ഷിച്ചു. എന്തുകൊണ്ട് വിളംബരം ചെയ്യുക? ബിലിസാനിൽ ഇഷ്തിഹാരി, പ്രസിദ്ധിയുടെ നാവുകൊണ്ട്. പ്രസിദ്ധിയുടെ നാവുകൊണ്ട് അതിൻ്റെ വിളംബരം ചെയ്യപ്പെടുക. ഇന്നാൾക്ക് എൻ്റെ കരാമത്തുണ്ട്, ഇന്നാളാണ് അയാൾ ഉപരിക്കുകയാണ് എന്ന് പറഞ്ഞ് വിളംബരം ചെയ്യപ്പെടുക. അങ്ങനെ വിളംബരം ചെയ്യപ്പെടുന്നതിൽ നിന്നും അതിനെ ആദരിച്ച് ബഹുമാനിച്ച് കാത്തു സൂക്ഷിച്ചു. അതുകൊണ്ട് അതിനോടുള്ള ആദരവ് കൊണ്ടാണ് അള്ളാഹു അങ്ങനെ ചെയ്തിട്ടുള്ളത്. സത്ര അൻബാർ സറായിരി ബി കഥായിഫിൽ ലവാഹിർ, ഔലിയാക്കന്മാരുടെ അന്തരംഗങ്ങളിലുള്ള പ്രകാശങ്ങളെ, അവരുടെ അനുഭൂതികളെ, അവരുടെ ദിവ്യമായിട്ടുള്ള പ്രകാശങ്ങളെ അള്ളാഹു തല മറച്ചു വെച്ചു. ബി കഥായിഫിൽ ലവാഹിരി, ബാഹ്യവശങ്ങളാകുന്ന മറകൾ കൊണ്ട് മറച്ചു വച്ചിരിക്കുന്നു. ബാഹ്യമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ജീവിതമായി അവർ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുകയും ജോലി ചെയ്യുകയും കച്ചവടം ചെയ്യുകയും ജീവിതത്തിൻ്റെ ജീവിത വ്യാപാരങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് ബാഹ്യവശങ്ങളാകുന്ന മറകൾ. ആ ബാഹ്യവശങ്ങളാകുന്ന മറകൾ കൊണ്ട് എല്ലാം മറച്ചു വെച്ചു. അവർ നമ്മളെപ്പോലെ തന്നെ ഒരു സാധാരണക്കാർ എന്ന് ജനങ്ങൾ വീക്ഷിക്കുന്നു. അവർ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ, നമ്മളെപ്പോലെ ജീവിത വ്യാപാരങ്ങളും ജീവിത സന്ധാരണത്തിലും ഏർപ്പെടുന്നവർ. അപ്പോൾ അവർ നമ്മളെപ്പോലുള്ള മനുഷ്യന്മാർ തന്നെ എന്ന് ജനങ്ങൾ വിലയിരുത്തുന്നു. എന്തിനാണ് അള്ളാഹു ഇങ്ങനെ ചെയ്യുന്നത്? ഇജ്ലാലല്ലഹ, ആ പ്രകാശങ്ങളെ ആദരിച്ച് സൂക്ഷിച്ചതിന് വേണ്ടി. ഞാൻ തുപ്പുത്തല, അതിനെ തരംതാഴ്ത്തപ്പെടുന്നതിൽ നിന്ന് ആദരിച്ച് സൂക്ഷിച്ചതിന് വേണ്ടി. എന്തുകൊണ്ട്? ബിബുജൂദിൽ ഇൽഹാരി, പ്രകടനമുണ്ടാകൽ കൊണ്ട് തരംതാഴ്ത്തപ്പെടുക. വായ് യുനാദ അലി, അതിൻ്റെ മേൽ വിളംബരം ചെയ്യപ്പെടുന്നതിൽ നിന്നും സൂക്ഷിച്ചു. എന്തുകൊണ്ട്? ബിലിസാനിൽ ഇഷ്തിഹാരി, പ്രസിദ്ധിയുടെ നാവുകൊണ്ട് വിളംബരം ചെയ്യപ്പെടുക എന്നതിൽ നിന്നും കാത്തു സൂക്ഷിച്ചു. അപ്പോൾ ഇവിടെ ഇപ്പോൾ പറഞ്ഞു വന്നത്, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ, അവർ ഉള്ളം തെളിഞ്ഞവരാണ്. അള്ളാഹുവിൻ്റെ ടോർച്ചടി അവരുടെ മനസ്സിലേക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് മുഖേന അവർക്ക് പല വിധത്തിലുള്ള അത്ഭുത സിദ്ധികളും
അനുഭൂതികളും ഉണ്ടാകും. പക്ഷേ അത് അല്ലാഹു പുറത്തറിയിക്കുകയില്ല, അവരും അറിയിക്കുകയില്ല, അല്ലാഹു പുറത്തറിയിക്കുകയില്ല. അത് വിളംബരം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി, അത് പ്രകടനം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി അല്ലാഹു തആല അങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാ മുഅ്മിനീങ്ങളെയും നമ്മൾ ആദരിക്കണം. 40 സ്വാലിഹിങ്ങൾ കൂടിയാൽ, 40 സ്വാലിഹിങ്ങളായ മുഅ്മിനീങ്ങൾ കൂടിയാൽ അതിലൊരു വലിയ ഉണ്ടാകുമെന്ന് ആരാണ് നമുക്കറിയില്ല. അപ്പോൾ എല്ലാ മുഅ്മിനെയും ആദരിക്കാൻ വേണ്ടിയാണ് അല്ലാഹു തആല ഇത് മറച്ചു വെച്ചിട്ടുള്ളത്. എല്ലാ മുഅ്മിനെയും നമ്മൾ മറച്ചു വെക്കണം. ഈമാൻ എന്ന് പറഞ്ഞാൽ വലിയ പവറുണ്ട്. അതുകൊണ്ട് എല്ലാ മുഅ്മിനെയും ആദരിക്കണം, എല്ലാവരെയും ബഹുമാനത്തോടെ കാണണം, എല്ലാവരോടും നമ്മുടെ ഗുണകാംക്ഷ കാണിക്കണം, എല്ലാവരുടെയും ബർക്കത്ത് നമ്മൾ തേടണം, എല്ലാവരോടും എല്ലാ മുഅ്മിനീങ്ങളോടും ദുആ കൊണ്ട് വസീറ്റ് ചെയ്യണം. അങ്ങനെ നല്ല നല്ല സ്വാലിഹികളായ ആളുകളെ ആദരിച്ച് ബഹുമാനിച്ച് അവരുടെ ബർക്കത്തെടുത്ത് അവരോട് ദുആ കൊണ്ട് വസീറ്റ് ചെയ്തുകൊണ്ട് അവരെ അംഗീകരിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇതോടുകൂടി, ഈ ക്ലാസ്സോടുകൂടി, ഈ ഹിക്കമയോടുകൂടി ഹിക്കമിലെ ഒന്നാം ഭാഗം അവസാനിക്കുകയാണ്. ഹിക്കമ് രണ്ട് ഭാഗമാണ്, രണ്ട് ജുസ് ആണ്. ഒന്നാമത്തെ ജുസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതോടുകൂടി നമ്മുടെ ക്ലാസ് ഇപ്പോൾ പുനരാരംഭിച്ചതിന് ശേഷമുള്ള ക്ലാസ്, 30 ക്ലാസ്സായി പുനരാരംഭിച്ചതിന് ശേഷം ഇപ്പോൾ 30 ക്ലാസ്സായി. ഇതോടുകൂടി ഹിക്കമിലെ രണ്ടാം ഭാഗം അവസാനിച്ചു. ഇപ്പോൾ തൽക്കാലം ഒരു പോസ്റ്റ് നിർത്തി കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാ, ഇനിക്ക് നമുക്ക് വേണ്ടി വരികയാണെങ്കിൽ ശ്രോതാക്കളുടെ ആവശ്യം പോലെ, ആവശ്യക്കാരുടെ എണ്ണം പോലെ, ഇൻഷാല്ലാ നമുക്ക് വേണമെങ്കിൽ ഇനിയും പുനരാരംഭിക്കാം. ഇപ്പോൾ തൽക്കാലം നമുക്കിവിടെ ഒരു വെപ്പാണ്, ഇവിടെ നമുക്ക് തൽക്കാലം ഒന്ന് നിർത്താൻ, തൽക്കാലം ഒരു വെപ്പിൽ വെക്കുകയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് സിക്കന്ദരി തങ്ങൾ അവർക്ക് വേണ്ടിയും അവരുടെ പേരിലും അവിടെ ഗുരുനാഥനായ അബുൽ അബ്ബാസിൽ മുർസി ഖദസല്ലാഹു സിറുഹുൽ അസിർ അവർക്കും, അവിടെ ഗുരുനാഥനായ അബുൽ ഹസൻ ഷാദുലി ഖദസല്ലാഹു സിറുഹുൽ അസിർ അവർക്കും, അതുപോലെ തന്നെ മറ്റുള്ള മശായിഖന്മാർ, ഔലിയാക്കന്മാർ, അവർക്കെല്ലാവർക്കും വേണ്ടി ഒരു ഫാത്തിഹ കൂടി നമുക്ക് ദുആ ചെയ്യാം. എല്ലാ അമ്പിയാക്കൻ, ബഹുമാനപ്പെട്ട അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, സ്വാലിഹികൾ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സർവോപരിയായി നമ്മുടെ ഖുറത്തുൽ ഐനായ ഷഫീൽ വറ, സീദന ഷഫീൽ വറ, സിറുൽ അസ്റാർ സീദന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലും കൂടി കരുതിക്കൊണ്ട് ഒരു ഫാത്തിഹ എല്ലാവരോട് ദുആയിരുന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് തൽക്കാലം അവസാനിപ്പിക്കാം. الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم കുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യുവലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യുവലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശദ്ദി മാ ഖലഖ് വ മിൻ ശദ്ദി ഗാസിഖിൻ ഇദാ വഖബ വ മിൻ ശദ്ദി നഫാസാത്തി ഫിൽ ഉഖദ് വ മിൻ ശദ്ദി ഹാസിദിൻ ഇദാ ഹസദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس امين الحمد لله الحمد لله رب العالمين اللهم صل وسلم وبارك على سيدنا مولانا محمد كما صليت وسلمت وبارك على سيدنا ابراهيم وعلى ال سيدنا ابراهيم الحمد لله الذي انعم علينا بالايمان وهدانا الى دين الاسلام الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا ان هدانا الله الحمد لله الذي اصبغ علينا نعمه الاخره وواتنا الحمد لله حمدا كثيرا طيبا مباركا فيه على كل حال اللهم صل على سيدنا اللهم صل افضل صلواتك على اسعد مخلوقاتك سيدنا مولانا محمد النبي الامي وعلى اله وصحبه وسلم عدد ما يلوماتكم اداد كلماتك كلما ذكرك الذاكرون وغفلا ذكرك الغافلون اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقلي لنا بها جميع الحاجات وترفعنا بها عندك أعلى الدرجات وتبلغنا بها أحسن الغايات من جميع الخيرات في الحياة وبعد الممات
അർഹമുറഹീമനായ അള്ളാഹു ഞങ്ങൾ ഓതിയിട്ടുള്ള വിശുദ്ധ ഖുർആനിൽ ചൊല്ലിയ സ്വലാത്തും ഹദീയത്തു മുബാറക്കത്തായി ഷഫീൽ ബറ സയ്യിദുൽ മുസ്ലിൻ ഖാത്തമുൻ നബിയൻ സയ്യിദന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുഹദറത്തിൽ എത്തിച്ചു കൊടുക്കണ റഹ്മാൻ വസീലത്ത് ഫദീലത്ത് എന്ന സ്ഥാനം അങ്ങോർക്ക് കനിഞ്ഞകണ റഹ്മാൻ മക്കാമു ഹമൂദിൽ അവരെ അങ്ങോ ബഹുമാനപ്പെട്ടവരെ അവരോധിക്കണ റഹ്മാൻ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിയാർത്ത് ഞങ്ങൾക്ക് ദുനിയാവിൽ വീണ്ടും വീണ്ടും നൽകണ റഹ്മാൻ ആഖിറത്തിൽ അവിടുത്തെ ഷഫാഅത്ത് നൽകണ റഹ്മാൻ എല്ലാ അവിടുത്തെ പിതാക്കന്മാരും സഹോദരി സഹോദരന്മാരുമായിട്ടുള്ള അവിടുത്തെ പിതാക്കന്മാരും സഹോദരന്മാരുമായിട്ടുള്ള എല്ലാ അമ്പിയാ മുർസലീങ്ങളും തിരുനബിയുടെ പിതാക്കന്മാരും അവിടുത്തെ സഹോദരന്മാരുമായിട്ടുള്ള എല്ലാ അമ്പിയാ മുർസലീങ്ങളുടെ തിരുഹദറത്തിലേക്കും ഈ അനുഗ്രഹീതമായ ഹദിയനെ എത്തിച്ചു കൊടുക്കണ റഹ്മാൻ അവിടൊക്കെ തിരുഹദറത്തിൽ അവിടൊക്കെ സ്ഥാനമാനങ്ങളിനെ വർദ്ധിപ്പിക്കണ റഹ്മാൻ ഷെറഫ് ഫദലി ഏറ്റി ഏറ്റി കൊടുക്കണ റഹ്മാൻ എല്ലാ ഔലിയാക്കന്മാർ ഉലമാക്കന്മാർ സുഹദാക്കന്മാർ സുദ്ദീഖ്യങ്ങൾ സാലിഹ്യങ്ങളുടെ ഹദറത്തിൽ എത്തിക്കണ റഹ്മാൻ വിശിഷ്യ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബുൽ ഫദൽ അഹമ്മദ് ബിനി മുഹമ്മദ് ബിനി അബ്ദുൽ കരീം ബിനി അതായില്ലാഹി സിക്കന്ദരി ഖദ്ദസല്ലാഹു ഷറഫുൽ ലസീസ് അവരുടെ ഹദറത്തിലേക്കും അവിടുത്തെ ഉസ്താദായ അബുൽ അബ്ബാസിൽ മുർസി അവിടുത്തെ ഷെയ്ഖായ അബുൽ അബ്ബാസിൽ മുർസിയുടെ ഹദറത്തിലേക്കും അവിടുത്തെ ഷെയ്ഖായ അബുൽ ഹസൻ ഷാദുരി ഖദ്ദസല്ലാഹു ഷറഫുൽ ലസീസ് അവരുടെ ഹദറത്തിലേക്കും ഈ ഹദിയനെ എത്തിച്ചു കൊടുക്കണ റഹ്മാൻ ഞങ്ങളുടെ മാതാപിതാക്കന്മാരിൽ നിന്ന് മരിച്ചുവീട് ഹദറത്തിൽ എത്തിക്കണ റഹ്മാൻ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് മരിച്ചുവീട് ഹദറത്തിലേക്ക് എത്തിക്കണ റഹ്മാൻ ഞങ്ങളുടെ ഉസ്താദുമാരിൽ നിന്ന് മരിച്ചുവീട് ഹദറത്തിലേക്ക് ഹരിയനെ എത്തിക്കണ റഹ്മാൻ അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരണ റഹ്മാനെ പടച്ചവനെ ഞങ്ങൾ പറഞ്ഞത് കേട്ടത് എല്ലാം നീ സ്വാലിഹായ അമലായി സ്വീകരിക്കണ റഹ്മാനെ നിൻ്റെ പൊരുത്തത്തിലുള്ള ആഹ്രത്തിലെ കൊണ്ട് നിധിയായി നീ സ്വീകരിക്കണ റഹ്മാനെ മഹാന്മാരായ ആളുകളുടെ തത്വോപദേശങ്ങൾ പറഞ്ഞ ബറക്കെട്ടുകൊണ്ട് അവരുടെ ഹക്ക് ജാഹ് ബറക്കെട്ടുകൊണ്ടും ഈ തത്വോപദേശങ്ങളുടെ ബറക്കെട്ടുകൊണ്ടും ഞങ്ങളുടെ മനസ്സുകൾ നീ ശുദ്ധീകരിക്കണ റഹ്മാനെ നിൻ്റെ പ്രകാശം കൊണ്ട് ഞങ്ങളുടെ മനസ്സ് പ്രകാശിപ്പിച്ചു തരണ റഹ്മാനെ പ്രകാശിത മനസ്സോടുകൂടി ജീവിക്കുവാനും പ്രകാശിത മനസ്സോടി മരിക്കുവാനും കൽബ് തിളങ്ങി വിളങ്ങിക്കൊണ്ട് മരിക്കാനും തോഫിക്ക് നൽകണ റഹ്മാൻ ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ ഞങ്ങളുടെ ഖബറും മഹ്ശറും പ്രകാശിപ്പിച്ചു തരണ റഹ്മാനെ വലതു കയ്യിൽ കിതാബ് വാങ്ങി നന്മയുടെ തട്ടിൻ്റെ മുൻതൂക്കം കണ്ട് സന്തോഷിച്ചുകൊണ്ട് ഹൗദുൽ കൗസറിൽ നിന്ന് കുടിച്ചുകൊണ്ട് നാജിയങ്ങളുടെ സ്വർഗ്ഗലോകത്ത് കടക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ മാതാപിതാക്കന്മാർ ഉസ്താദുമാർ ശിഷ്യന്മാർ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ ദീൻ്റെ പേരിൽ ഞങ്ങൾ സ്നേഹിച്ച് സഹായിച്ചവർ എല്ലാവർക്കും തൗഫീഖ് ചെയ്യണ റഹ്മാനെ പടച്ചവനെ എല്ലാവിധത്തിലുള്ള മഹാമാരികളിൽ നിന്ന് മാറാമയ വ്യാധികളിൽ നിന്ന് പകർച്ചവ്യാധികളിൽ നിന്ന് ഗുരുതരമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളുടെ അഖിലുകാരെ നീ കാക്കണ റഹ്മാനെ ഞങ്ങളുടെ നാട്ടിനെയും ഞങ്ങളുടെ രാജ്യത്തെയും ലോകത്തെയും മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടുത്തണ റഹ്മാനെ എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് അപകടമരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണ റഹ്മാനെ പടച്ചതമ്പുരാനെ അപകടങ്ങളിൽ നിന്ന് അപകടമരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണ റഹ്മാനെ ജനങ്ങൾ അറപ്പോടെ വെറുപ്പോടെ വീക്ഷിക്കുന്ന വിധത്തിലുള്ള രോഗത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണ റഹ്മാനെ നല്ല നിലക്ക് മൂമിനീങ്ങൾക്ക് ഞങ്ങളുടെ മയ്യത്ത് സംസ്കരിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള മരണം ഞങ്ങൾക്ക് നീ തരണേ റഹ്മാനെ മൂമിനീങ്ങളുടെ ദുആയിൽ ഞങ്ങളെ നിങ്ങൾ പങ്കാളികളാക്കണേ റഹ്മാനെ അർഹമുറഹീമനെ അള്ളാഹുവിൻ നിൻ്റെ പൊരുത്തത്തിലായി ജീവിച്ച് പൊരുത്തത്തിലായി മരിച്ച് നീ പൊരുത്തപ്പെട്ട നിൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂടെ സ്വർഗ്ഗലോകം പോകാൻ ഞങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞ എല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ റഹ്മാനെ ബിറഹ്മത്തിക്കയ്യ അർഹമുറഹീമീൻ വസല്ലല്ലാഹു തആല വസല്ലം വലാ ഖൈരി ഖൽക്കി സയ്യിദന മുഹമ്മദിൻ വആലിഹി വസഹബി അജ്മഈൻ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.